ഇത് ഒരു 4 അടി നീളമുള്ള 1.5 ഇഞ്ചിൻ്റെ PVC ആണ്. ഇത് ഒരു 1.5 അടി നീളമുള്ള 2 ഇഞ്ചിൻ്റെ PVC ആണ്, 2.5 ഇഞ്ചിൻ്റെ. അവയിലേക്ക് ഒരു എൻഡിയാപ്പിട്ട് ഒരു പൈപ്പ് ഒരു ത്രെഡ് ഇട്ട് അങ്ങോട്ട് ചേർക്കുന്നു. ഇതിനകത്താണ് നമ്മുടെ കാർബൈഡിൻ്റെ കഷ്ണവും അല്പം വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിനകത്തോട്ട് പിരിച്ചങ്ങോട്ട് കയറ്റിയിടുന്നു. ഒന്ന് കുലുക്കിയിട്ട് ഈ ഹോളിനകത്തോട്ട് ലൈറ്റർ വെച്ച് കത്തിക്കുന്നു, പൊട്ടുന്നു. ഒരു 7-8 പ്രാവശ്യം പൊട്ടും.